ഹായ് ഫ്രണ്ട്സ്, അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഫംഗസ് രോഗങ്ങളെക്കുറിച്ചാണ്. ഹരിതകമില്ലാത്ത സൂക്ഷ്മ സസ്യങ്ങളാണ് ഫംഗസുകൾ. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ മനുഷ്യ ശരീരത്തിൽ വിവിധ രോഗങ്ങൾക്ക് കാരണമാകുന്നു. മനുഷ്യനിൽ ഫംഗസ് ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളാണ് വട്ടച്ചൊറി അല്ലെങ്കിൽ റിംഗ് വേം, അത്ലറ്റ്സ് ഫൂട്ട്, കാൻഡിഡിയാസിസ്, ആസ്പർജില്ലോസിസ് എന്നിവ. ത്വക്കിൽ വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പുകളാണ് വട്ടച്ചൊറി എന്ന അസുഖത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. സ്പർശനം വഴിയും സമ്പർക്കം വഴിയും ഈ അസുഖം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരാവുന്നതാണ്. കാൽ വിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന ശൽക്കങ്ങളാണ് അത്ലറ്റ്സ് ഫൂട്ട് എന്ന അസുഖത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. മലിനജലത്തിലൂടെയും മണ്ണിലൂടെയും ഈ അസുഖം പകരുന്നു. പ്രോട്ടോസോവ രോഗങ്ങൾ. ഏകകോശ യൂക്കാരിയോട്ടുകളാണ് പ്രോട്ടോസോവകൾ. യൂക്കാരിയോട്ടുകൾക്ക് ശരിയായ മർമ്മം കാണപ്പെടുന്നുണ്ട്. ഈ വിഭാഗത്തിൽ വരുന്ന ജീവികളാണ് പ്രോട്ടോസോവകൾ. പ്രോട്ടോസോവ വഴി ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട അസുഖമാണ് മലമ്പനി അല്ലെങ്കിൽ മലേറിയ. പ്ലാസ്മോഡിയമാണ് മലേറിയ എന്ന അസുഖത്തിൻ്റെ രോഗകാരി. മനുഷ്യനിൽ നിന്നും മറ്റൊരാളിലേക്ക് മലമ്പനി പകരുന്നത് അനോഫിലസ് പെൺകൊതുകുകളിലൂടെയാണ്. പ്രോട്ടോസോവ വഴിയുണ്ടാകുന്ന മറ്റൊരു രോഗമാണ് കാലാ അസാർ അല്ലെങ്കിൽ ലീഷ്മാനിയാസിസ്. സാൻഡ് ഫ്ലൈ പരത്തുന്ന ഒരു രോഗമാണ് കാലാ അസാർ. വിരകൾ വഴിയുണ്ടാകുന്ന ഒരു പ്രധാന രോഗമാണ് മന്ത് അല്ലെങ്കിൽ ഫൈലേരിയാസിസ്. ഫൈലേരിയൽ വിരകളാണ് ഈ അസുഖത്തിൻ്റെ രോഗകാരികൾ. ക്യൂലക്സ് പെൺകൊതുകുകളാണ് ഈ അസുഖം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരാൻ കാരണമാകുന്നത്. ലിംഫിൻ്റെ പ്രവാഹം തടസ്സപ്പെട്ട് കാലുകളിലെ ലിംഫ് വാഹികൾ വീങ്ങുന്നത് ഈ അസുഖത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് തൊഴിൽ ജന്യ രോഗങ്ങളെക്കുറിച്ചാണ്. തൊഴിലിടങ്ങളിലെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗങ്ങളാണ് തൊഴിൽ ജന്യ രോഗങ്ങൾ. ന്യൂമോകോണിയാസിസ്. കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന ഒരു രോഗമാണ് ന്യൂമോകോണിയാസിസ്. സിലിക്കോസിസ്. സ്വർണം, ടിൻ, മൈക്ക തുടങ്ങിയ ഖനികളിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്കും കോറി, മൺപാത്ര നിർമ്മാണം, സിറാമിക്സ് എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉണ്ടാകുന്ന രോഗമാണ് സിലിക്കോസിസ്. ആസ്ബസ്റ്റോസിസ്. ആസ്ബസ്റ്റോസ് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ആസ്ബസ്റ്റോസിസ്.